നമുക്ക് സ്വാഗതം ചെയ്യാം ജി എൽ പി എസ് പല്ലാവൂരിനെ ഈ വേദിയിലേക്ക്. പല്ലാവൂരിലെത്തിയപ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ചകളിലേക്ക്. പാലക്കാട് ജില്ലയിലെ ഒരു മനോഹരമായ ഗ്രാമമാണ് പല്ലാവൂർ. വാദ്യകുലപതി അപ്പുമാരാരുടെ ജന്മനാട്. 90 വർഷത്തെ ചരിത്രമുള്ള പല്ലാവൂർ ഗവൺമെന്റ് എൽ പി സ്കൂൾ ഒരു കാലത്ത് അടച്ചുപൂട്ടൽ ഭീഷണിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിദ്യാലയത്തിന് അത്യധ്വാനത്തിന്റെ കഥകളാണ് പറയുവാനുള്ളത്. സാർ, ഇന്ന് സാറിൻ്റെ സ്കൂൾ ജൂറി പാനലിന് മുമ്പായി അവതരിപ്പിക്കുന്ന മാതൃകാ പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? ഞങ്ങൾ ശുചിത്വവും പോഷകാഹാരവും എന്നുള്ള ഒരു പ്രവർത്തനത്തിന് ഞങ്ങൾ മുൻഗണന നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഞങ്ങളുടെ വിദ്യാർത്ഥികളുടെ വീടുകൾ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ മുഴുവൻ കുട്ടികളെ തന്നെ ശുചിത്വ സർവേ നടത്തി അതിൻ്റെ ക്രോഡീകരണം തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പോഷകാഹാര പരിപാടിയുടെ ഭാഗമായിക്കൊണ്ട് കുട്ടികൾക്ക് നല്ല ഉച്ചഭക്ഷണം നൽകുന്ന ഒരു പ്രവർത്തനമാണ് വിദ്യാലയം ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. സാങ്കേതിക മികവാണ് ഞങ്ങൾ മുൻഗണന കൊടുത്തിട്ടുള്ള മറ്റൊരു മേഖല. അടുത്തതായി സ്കൂൾ പ്രതിനിധികളും ജൂറി അംഗങ്ങളുമായിട്ടുള്ള ആശയവിനിമയമാണ്. ആദ്യമായി അഴിജി സർ, ഇവിടെ ഒരു വലിയ പൂന്തോട്ടമൊക്കെ ഉണ്ടല്ലേ, നല്ല രസമാണോ? എന്തൊക്കെയുണ്ട് പൂന്തോട്ടത്തിലെ? പൂക്കളുണ്ട്. ആ, ഏതൊക്കെ ചെടികളുടെ പൂക്കളാ ഉള്ളത്? തുളസി. തുളസിക്ക് നല്ല പൂവാണോ? നല്ല നിറമുള്ള പൂവാണോ? ആണോ, ഭംഗിയുള്ള പൂവാണോ തുളസിയുടെ? അത് നല്ല മണമുള്ള പൂവാണോ? മണമുള്ള പൂവാണ്. അപ്പൊ മോളല്ലേ നേരത്തെ പറഞ്ഞേ ഈ കുടിവെള്ള ക്ഷാമം പരിഹരിക്കാനായിട്ട് നിവേദനം കൊടുത്തു എന്നൊക്കെ. എന്നിട്ട് വലുത് നടന്നോ? ഓ, നടന്നു. എന്ത് നടന്നു? പഞ്ചായത്തിന്റെ വെള്ളം വരുന്ന പൈപ്പിന്റെ കണക്ഷൻ ഞങ്ങളുടെ മഴവെള്ള സംഭരണിക്ക് എടുത്തു. ആ, ഈ മഴവെള്ള സംഭരണിയില് പൈപ്പിൽ നിന്നാണോ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്? അല്ല, ആ കണക്ഷൻ മഴവെള്ള സംഭരണിക്കാണ് എടുത്തത്. എന്നിട്ട് അതിൽ നിന്നാണ് നിങ്ങൾക്ക് കൈകഴുകാനുള്ള പൈപ്പ് വെച്ചിരിക്കുന്നത് അല്ലേ? പിന്നെ നേരത്തെ പറഞ്ഞു അവിടെ സീബ്ര ലൈൻ ഇട്ടു. നിങ്ങൾ ചോദിച്ചത് ഹമ്പാണ്, അതിന് വേറെ എന്താ ഈ സീബ്ര ലൈൻ? സീബ്ര ലൈൻ ഈ വെള്ളയും കറുപ്പും കൂടി കലർന്ന വണ്ടികൾ വരുമ്പോ അവിടെ എത്തുമ്പോ വണ്ടി സ്ലോ ആവും. സ്ലോ ആകുമോ? അപ്പോ നോക്കാറുണ്ടോ? സീബ്ര ലൈൻ കണ്ട വണ്ടികളുടെ സ്പീഡ് കുറയ്ക്കണുണ്ടോ? കുറയ്ക്കാറുണ്ടോ? നല്ല വണ്ടിക്കാരാണ് നിങ്ങളുടെ പ്രദേശത്തുള്ളത്. അത് മാത്രം മതിയാവില്ല കേട്ടോ, നിങ്ങളുടെ സ്കൂളിലെ കുട്ടികളെല്ലാം കൂടെ റോഡ് പണി നടക്കുന്നുണ്ട്. അപ്പൊ ഇട്ട് തരാന്ന് എം എൽ എ ഉറപ്പ് തന്നിരുന്നു. തന്നിരുന്നു, പക്ഷേ നടന്നില്ല അല്ലേ? അതിന് പകരം സീബ്ര ലൈൻ മതി. ശ്രീനിവാസ് പറ, വായിച്ച പുസ്തകം? ഞാൻ വായിച്ച ബുക്ക് സൂര്യനെ തൊടാറായി. അതാരെഴുതിയതാണ്? ശ്രീ ഉണ്ണിക്കൂട്ടൻ, ഉണ്ണികൃഷ്ണൻ. നമ്മുടെ ശ്രീ ഉണ്ണികൃഷ്ണൻ ആരാണ്? അതും കേട്ടിട്ടില്ല, പുസ്തകം വായിച്ചാ കേട്ടിട്ടുള്ളത്. എന്താ പുസ്തകത്തിലെ ഉള്ളടക്കം? എന്താണ്? ഒരു മൃഗം, ഒരു ഈച്ച സൂര്യനെ തൊടാൻ പോകാണ്. ഓരോ ജീവികളുടെ മുകളിൽ കയറിയിട്ടും തൊടാൻ കിട്ടുന്നില്ല. അതാണ് ആ കഥ. വളരെ കഷ്ടായി പോയി എന്നിട്ടല്ലേ? എന്നിട്ട് ഈച്ചക്ക് എന്ത് സംഭവിച്ചു? ഈച്ച ഇനി കിട്ടില്ല പറഞ്ഞിട്ട് തന്റെ പറന്നു പോയി. കവിത അറിയാവോ മണികണ്ഠന്? കുഞ്ഞുണ്ണി മാഷ് ഒന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. ആ, ആരാ അദ്ദേഹം? ആ, അദ്ദേഹം ഒരു കവിയാണ്. ആ, അദ്ദേഹത്തിന്റെ ഏതെങ്കിലും കവിത അറിയാവോ? ഒന്നും ഓർമ്മയില്ല. ഓർമ്മ ഉണ്ട് എന്നാണോ ഇല്ല എന്നാണോ? ഇല്ല. ഈ കവിത കേട്ടിട്ടുണ്ടോ? മാവിന്മേൽ കായ്ക്കുന്നത് മാങ്ങ കേട്ടിട്ടുണ്ടോ? അത് തെങ്ങിന്മേൽ കായ്ക്കുന്നത് തേങ്ങ, പ്ലാവിന്മേൽ കായ്ക്കുന്നത് പ്ലാങ്ങയാവാഞ്ഞത് എന്തമ്മേ കേട്ടിട്ടുണ്ടോ? എപ്പോഴോ കേട്ട ഓർമ്മയുണ്ട്.
ഞാൻ ആ വഴിക്ക് വന്നിരുന്നു. ചിലപ്പോ അന്ന് അവിടുന്ന് ഈ ഇത് ചെല്ലിയത് ചിലപ്പോ കേട്ടതായിരിക്കും. ഗീത ടീച്ചറെ കുട്ടികളെ കവിതകളൊന്നും പഠിപ്പിക്കുന്നില്ലേ? പഠിപ്പിക്കാറുണ്ട്. കുഞ്ഞുണ്ണി മാഷെ പറ്റിയിട്ടൊന്നും വലിയ ധാരണ ഇല്ലല്ലോ കുട്ടികൾക്ക്. കുഞ്ഞുണ്ണി മാഷ അവർക്ക് പെട്ടെന്ന് പേര്. കുഞ്ഞുണ്ണി മാഷ അറിയുന്ന ഒരു കുട്ടിക്ക് കൊടുക്കൂ. വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലേയും വളയും. ശ്രീനിവാസ് ആരാണ്? ശ്രീനിവാസിന് ഡിജിറ്റൽ ലൈബ്രറി ഉണ്ടെന്ന് പറഞ്ഞു. നിങ്ങളുടെ സ്കൂളില് ഉണ്ടോ? ഉണ്ട്. ഉണ്ടോ? അവിടെ എന്തൊക്കെയുണ്ട്? പുസ്തകങ്ങള്, ഡിജിറ്റൽ ലൈബ്രറി പുസ്തകങ്ങളുണ്ട്. അതപ്പോ എങ്ങനെയാ എടുക്കുന്നത്? അതെങ്ങനെയാ എടുക്കുന്നത് ഡിജിറ്റൽ ലൈബ്രറിന്ന്? പഠിക്കാൻ വരുമ്പോ ഇട്ട് തരും. ആണോ? കഴിഞ്ഞ അടുത്ത ഏറ്റവും അടുത്ത നാളെ കണ്ട സി ഡി ഏതാണ്? സസ്യലോകത്തേക്ക്. സസ്യലോകത്തേക്ക്. ആ സി ഡിയുടെ പേരാണോ പാഠത്തിന്റെ പേരാണോ? പാഠത്തിന്റെ പേര്. അപ്പൊ അതിന് അതിനോട് അനുബന്ധിച്ച് എന്ത് സി ഡി ആ കണ്ടത്? വയനാട് ജില്ലയിലെ സീഡിയില്ലേ, അതാണ് കണ്ടതല്ലേ. എല്ലാരും നിങ്ങളുടെ ക്ലാസ്സിലുള്ള എല്ലാരും കണ്ടോ? അപ്പം ഈ മാധവറാമും കണ്ടോ? അത് കണ്ടു. കണ്ടോ? അപ്പൊ നിങ്ങൾ ഈ ഐടി സെന്റർ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടോ നിങ്ങളുടെ സ്കൂളില്? ഉണ്ടോ? അതെന്താണ്? അതും ഡിജിറ്റൽ ലൈബ്രറി ഒന്നാണോ രണ്ട് വ്യത്യസ്തമായ റൂമുകളാണോ? അത് വ്യത്യസ്തമായ റൂമുകളാണ്. ആണോ? ഇപ്പൊ ഈ ഐ ടി സെന്ററിൽ എന്തുണ്ടോ അതിനകത്ത്? കമ്പ്യൂട്ടർ, പിന്നെ എൽ സി ഡി ഇരിപ്പുണ്ടല്ലേ. അപ്പൊ എൽ സി ഡി നിങ്ങൾ എന്തിനാ ഉപയോഗിക്കുന്നത്? എൽ സി ഡി നാടൻ പാട്ടുകളൊക്കെ അതിൽ കാണും. ആഹാ, അത് ശരി. പിന്നെ നിങ്ങൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കാറുണ്ടോ? എന്ത് ഉപയോഗിച്ചിട്ടുണ്ട് കമ്പ്യൂട്ടറിൽ? ചിത്രം വരയ്ക്കാനെല്ലാം ഞങ്ങളത് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ പേരെഴുതാൻ. ഇംഗ്ലീഷിലാണോ പേരെഴുതുന്നത്? മാധവറാം ഇംഗ്ലീഷ് പേരെഴുതാൻ അറിയോ? പേരെഴുതാൻ അറിയാം, പക്ഷെ കമ്പ്യൂട്ടറിൽ എഴുതിയിട്ടില്ല. പേരെഴുതാൻ അറിയാം അല്ലേ. ഇപ്പൊ കമ്പ്യൂട്ടറിൽ ചിത്രം വരച്ചിട്ട് മാത്രമേ ഉള്ളൂ. മലയാളത്തിൽ പേരെഴുതിയിട്ടുണ്ട്. മലയാളത്തിൽ പേര്, അത് തന്നെ വലിയ നല്ല കാര്യമല്ലേ. അനീഷ കുട്ടി, ഉച്ചക്ക് എന്തൊക്കെ ചെയ്യും? ഉച്ചക്ക് ടീച്ചർ എന്തെങ്കിലും തരും. എന്തെങ്കിലും ഊണ് കഴിക്കാൻ പോകുമ്പോൾ? ഊണ് കഴിക്കാൻ പോകുമ്പോ എന്തൊക്കെയാണ് ഊണ് കഴിക്കുന്നത്? ഊണിന് എന്തൊക്കെയാണ് ഉള്ളത്? ചോറ്, പിന്നെ കറികള്. എന്തൊക്കെ കറികളുണ്ട്? സാമ്പാറ്, മോര്, പയർപ്പേരി, പിന്നെ കൂട്ടുകറി. ഇത്രേ ഉള്ളൂ. എന്നിട്ട് കഴിച്ചിട്ട് കഴിക്കുന്നതിന് മുമ്പ് കൈ കഴുകോ? എവിടെയാണ് കൈ കഴുകുന്നത്? പൈപ്പില്. എന്നിട്ട് സോപ്പുണ്ടോ? സോപ്പ് ഇല്ല. സോപ്പില്ല. കൈ കഴുകിട്ട് വന്നിട്ട് ഊണ് കഴിക്കും. എന്നിട്ട് പിന്നെന്ത് ചെയ്യും? കൈ കഴുകും. പിന്നെ ചോറിന്റെ കഴിഞ്ഞിട്ടും കൈ കഴുകും. എന്നിട്ട് പാത്രം ഞങ്ങൾ കഴുകും. കഴുകും. എന്നിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോവോ? വീട്ടിൽ കൊണ്ടുപോകുമ്പോ എന്നിട്ട് പിറ്റേന്ന് രാവിലെ എടുത്തുണ്ടോ വീണ്ടും? അപ്പൊ അമ്മ കഴുകൂല്ലേ പിന്നെ? ഓ, അമ്മ കഴുകും. അമ്മ കഴുകും. അവിടെ ചെന്നിട്ട് നമ്മൾ എന്താ ശുചിത്വം ഒക്കെ നിങ്ങളെ ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടില്ലേ? എന്താ ശുചിത്വം എന്ന് പറഞ്ഞാൽ അർത്ഥം? ശുചിത്വം പറഞ്ഞ സ്കൂളും വീടും പരിസരവും ഒക്കെ ചപ്പുചവറുകളൊക്കെ എടുത്ത് മാറ്റണം. വീടൊക്കെ വൃത്തിയാക്കണം. വീട് വൃത്തിയാക്കണ്ടേ? അപ്പൊ നമ്മുടെ നാട് വൃത്തിയാക്കണ്ടേ? വൃത്തിയാക്കണം. ശ്രുതിക്കു മൈക്ക് കൊടുക്ക്. ശ്രുതിക്ക് ഒരുപാട് കാര്യങ്ങൾ അതിനെ പറ്റി പറയാനുണ്ട്. എന്താ ചെയ്ത്? ചപ്പുചവറുകളൊക്കെ പെറുക്കി നല്ല ജലം കെട്ടിക്കിടക്കുന്നെങ്കിൽ അതെല്ലാം കളഞ്ഞ് ചിരട്ടകളിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മൂടി വെക്കുക. മിടുക്കി, അങ്ങനെ ഇത്രയും ചെയ്താൽ എന്താ പ്രയോജനം? അപ്പോ നാടും വീടും പരിസരവും എല്ലാം എല്ലാം വൃത്തിയാവും. അതുകൊണ്ട് എന്താ പ്രയോജനം? അതുകൊണ്ട് അസുഖങ്ങളൊന്നും വരത്തില്ല. മിടുക്കി കേട്ടോ. ശരി. പിന്നെ എനിക്കൊരു ചോദ്യം, നമ്മുടെ ഹരിത വിദ്യാലയത്തിന് വേണ്ടി പങ്കെടുക്കാനായിട്ട് വളരെ ഹരിതാപമായി വസ്ത്രം ധരിച്ചു വന്നിരിക്കുന്ന ടീച്ചറിനോടാണ്, ശ്രീജ ടീച്ചറിനോട്. ഈ കുട്ടികളുടെ കണക്ക് പഠിച്ചപ്പോൾ മഞ്ചാടിക്കുരു വാരി വെച്ച് കളിക്കുന്നുണ്ട്.
അപ്പൊ അത് കാണാൻ വളരെ ഭംഗിയുണ്ട്, രസമുണ്ട്. പക്ഷെ ഇത് മൂക്കിലൊന്നും കയറി പോവില്ലേ? ഇല്ലേ സർ, അവരെ കൈകാര്യം ചെയ്യാറുണ്ട്. നമ്മൾ അതിന് വേണ്ടത് പറഞ്ഞു കൊടുക്കും. അതുപോലെ പുളുങ്കുരി ഒക്കെ ശേഖരിക്കാറുണ്ട്. അപ്പൊ അത് തിന്നാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. തിന്നാലും സാരമില്ല, മൂക്കി കയറിയാൽ. നമ്മുടെ മഞ്ചാടിക്കുരി അവിടെ സ്കൂളിൽ നിന്ന് മുറ്റത്ത് വരും. മഞ്ചാടിക്കുരി കുറച്ചേ ഉള്ളൂ. കുട്ടികളുടെ ഓരോ കുട്ടികളും അവർക്ക് കിട്ടുന്ന സാധനങ്ങളാണ് ശേഖരിക്കാറ്. അപ്പൊ കല്ല്, പുളുങ്കുരു, റബ്ബർ കുരു, അങ്ങനെ കിട്ടിയത് ശേഖരിക്കും. മഞ്ചാടി ഉള്ള കുട്ടി മഞ്ചാടി കൊണ്ട്. ശരി ശരി. ശ്രീനിവാസ് വലിയ താരമാണ് കേട്ടോ, പുലിയാണ്, താരമാണ്. ശ്രീനിവാസ് പുസ്തകമൊക്കെ വായിച്ചെന്ന് പറഞ്ഞില്ലേ ഒരുപാട്? അവിടെ ഇങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ ഉള്ള ഈ ലുട്ടാപ്പി, ഡാക്കിനി, കബീഷ്, അതൊന്നും ലൈബ്രറിയിൽ കയറൂലേ? അവരാരും ഉണ്ടോ? അതുകൊണ്ടാ ഉണ്ട്. ഏത് പുസ്തകം ഉള്ള ഈ കഥയൊക്കെ ഉള്ള? ബാലരമ, ബാലരമ, ബാലഭൂമി, നേരത്തെ പറഞ്ഞ പുലിയാണ് കേട്ടോ. കൊച്ചു മിടുക്കികളോട്, കൊച്ചു മിടുക്കന്മാരോട് കൊച്ചു ചോദ്യം ചോദിച്ചോട്ടെ, ഈ യൂണിഫോമേ ഒറ്റയ്ക്ക് ഇടാനറിയാമോ? അതോ ആരെങ്കിലും ഇടിയിപ്പിച്ച് തരുമോ? മോള് യൂണിഫോം ഇട്ടിട്ടില്ലേ? മോന് യൂണിഫോം ഇട്ടിട്ടില്ലേ? ഈ യൂണിഫോം സ്കൂളിലേക്ക് വരുമ്പോൾ ആരാണ് മോളെ മോനെ ഇടിയിപ്പിച്ച് തരണേ? ഒറ്റയ്ക്ക് അമ്മ, അല്ലെങ്കിൽ ചേച്ചിയോ ചേട്ടനോ അച്ഛൻ അല്ലേ? ഒറ്റയ്ക്ക് ഇടാൻ പറ്റില്ലേ? പറ്റും. മോൾക്കോ ഒറ്റയ്ക്ക് ഇടുവോ? ഇടുവോ പറയൂ. ആ ഈ യൂണിഫോമിന്റെ ഇവിടെ എന്താണ്? ഒരു ബാഡ്ജ് വെച്ചിട്ടുണ്ടല്ലോ, ഒരു പടം മറ്റോ ഇല്ലേ? അതിൽ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഒക്കെ നോക്കാറുണ്ടോ? ഈ ഒക്കെ നോക്കാറില്ല, എഴുതി വെച്ചിരിക്കുന്നത് ശരിക്കാണോ ഇട്ടത്? യൂണിഫോമൊക്കെ ഇടുന്നതും ഊരുന്നതും ഉണ്ടല്ലോ, നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാക്കാണ്. അടുത്തതായി പല്ലാവൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ ഗ്രേഡ് അറിയാനുള്ള സമയമാണ്. ചോദിക്കട്ടെ, കൈയൊക്കെ ഇറക്കി പിടിച്ച് റെഡി ആയിട്ടിരിക്കുകയാണ് അല്ലേ? പേടിയുണ്ടോ? ആ പേടിക്കേണ്ട ആവശ്യം അല്ലെങ്കിലും ഇല്ലല്ലോ അല്ലേ? നിങ്ങളെല്ലാം ഭയങ്കര ചുണക്കുട്ടികളല്ലേ? ആ ആണെന്നോ അല്ലെന്നോ? പല്ലാവൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിന് ജഡ്ജിംഗ് പാനൽ നൽകിയ സ്കോർ 83/100. ബാക്കിലിരിക്കുന്ന കുട്ടികൾക്കൊക്കെ നല്ല സന്തോഷമുണ്ട്, ഫ്രണ്ടിലിരിക്കുന്ന നിങ്ങൾക്ക് എന്ത് പറ്റി? പ്രതിഷേധം അറിയിക്കുകയാണോ? കൈകൊട്ടു മാഷെ, ഒച്ചത്തി കൈകൊട്ടു. കുഞ്ഞുണ്ണി മാഷിനെ എവിടെയോ കേട്ടിട്ടുള്ള ആളല്ലേ, ഒച്ചത്തി കൈകൊട്ടണ്ടേ?